സേന മകളുടെ ഫുഡാണ്. മകളുടെ വെള്ളം ഞാൻ അടപ്പത്ത് ചൂടാക്കിയിട്ടാണ്. മകൾ കുളിക്കണ നേരത്ത് അത് ബാത്റൂമിൽ കൊണ്ട് വെച്ച് കൊടുക്കണം. മകൾ സമയമാകുമ്പോൾ ഫുഡ് കൊടുക്കണം. എന്ത് കൊടുത്തോണ്ടത്? ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെടണ കണ്ടൂടെ സേന നിനക്ക്? നിനക്കൊന്ന് എന്നൊന്ന് ഹെൽപ്പ് ചെയ്തൂടെ? ഇത്ര കണ്ണീ ചോരല്ലാണ്ടാവല്ലേ സേന? ഞാൻ കാലത്തൊട്ട് എല്ലാ പണിയും കഴിച്ചല്ലേ ഇവിടെ ഇരിക്കുന്നത്. പിന്നെ ഉമ്മയുടെ കാര്യമില്ല, നിങ്ങൾ തന്നെ ചെയ്തോ. എൻ്റെ ഒരു ഗതികേരം. എൻ്റെ ഉമ്മയുടെ ഒറ്റ നിർബന്ധം കൂടാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്. ഞാൻ ഈ അല്പ സാമ്പത്തിക ശേഷിയുള്ള വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചു. അതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. നിനക്ക് പറ്റൂലെങ്കിലേ അങ്ങോട്ട് ഉണ്ടാക്കിയത്. എൻ്റെ ഉപ്പ് ഇതിൽ നല്ല ആളായിട്ട് എന്നെ കെട്ടിച്ചിട്ടോളൂ. നിനക്ക് ഈ അഹങ്കാരം, നിനക്ക് കുറച്ച് നിന്റെ വാപ്പാക്ക് കുറച്ച് കാശ് എന്നുള്ള അഹങ്കാരം, അതാണ് നിന്നെ ഈ നിലയിൽ എത്തിച്ചേക്കുന്നത്. ഞാൻ കൂടുതലൊന്നും പറയണില്ല, പറഞ്ഞ ശരിയാവില്ല. നിങ്ങ പോ. ഉസ്മാനെ, എന്റെ പേരും പറഞ്ഞ് നിങ്ങ തല്ലുടിക്കല്ലോ മക്കളെ. മോൻ പണിക്ക് പോയിക്കോ. ഞാൻ ഇറങ്ങിട്ടോ. മോളെ, ഉമ്മക്ക് ഇത്തിരി വെള്ളം എടുത്തന്നെ. മോളെ, ഇത്തിരി വെള്ളം എടുത്തായോ? വെള്ളം ഏരിയ തുണി വെച്ചേക്കണത് ഉമ്മക്ക് എടുക്കാൻ ബുദ്ധിമുട്ടായിട്ടാണ്. മോളെ, ഇത്തിരി വെള്ളം എടുത്തായോ? നല്ല പ്രശ്നമാണ്. നിങ്ങളുടെ മോനാണ് എവിടെ നിന്ന് വന്ന് കമറയിൽ നോക്കാനായിട്ട്. അയ്യോ, എന്നിട്ടല്ല മോളെ കുത്തി കേട്ട് അല്ലെങ്കിൽ ഉമ്മ എടുത്ത് കുടിക്കൂലേ? അടിയത്തെടുത്ത് എല്ലാം വെച്ചാൽ കണക്ക് തന്നെയാണ്. പെൻഷൻ ആകുന്നുണ്ട്. ഉമ്മക്ക് ഇപ്പൊ നല്ല സുഖല്ലേ? കുഴപ്പമൊന്നുമില്ലോ? കുറവില്ലേ? മരുന്നൊക്കില്ലേ? ശരി ട്ടാ. ശരി ശരി. ഇനി ഇവിടെ കിടന്നോട്ടാ. കുളിക്കാൻ വേണ്ടി ചൂടാക്കിട്ടൊന്നും വേണ്ടില്ല. നല്ല തണുപ്പല്ലേ? എന്തായാലും ഞാൻ തന്നെ കുളിച്ചേക്കാം. ഉമ്മാനെ ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചു. അതിന് പഠിച്ചോന്നാണ് ശിക്ഷയാണ് എനിക്ക്. ഇത്രയും തിരക്കിനുള്ളിൽ വെള്ളം ചൂടാക്കി അത് ഞാനെടുത്ത് കുളിച്ചില്ലേ. ഞാൻ മോള് മരുമോളായിട്ട് കണ്ടിട്ടില്ല, മോളായിട്ടേ കണ്ടിട്ടുള്ളൂ. സാരില്ല, പഠിച്ചോ ശിച്ചോ തന്നതല്ല. പോട്ടെ, വേഗം മാറിട്ടാ. വിഷമിക്കണ്ട മോൻ, വിഷമിക്കട്ടെ. കഞ്ഞി കുടിച്ചു, കഞ്ഞി കുടിക്കും. മാർക്കട്ടെ